അസ്ലി ട്രാവലിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീഡിയോയ്ക്ക് വരികയാണ്. ലണ്ടനിലുള്ള ലെസ്റ്റർ എന്ന സ്ഥലം, അവിടെ ഒരുപാട് നമ്മുടെ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ അമ്പലങ്ങളും പള്ളികളും നിറയെ ഉണ്ട്. അതുപോലെയുള്ള മറ്റുള്ള സ്ഥലങ്ങളുമുണ്ട്. ഇപ്പോൾ ലണ്ടൻ എന്ന് പറയുന്ന പോലെ തന്നെ കെൻറ്റ്, ലെസ്റ്റർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. ഇപ്പോൾ ആ ഒരു സ്ഥലത്തെ ഒരു ഭാഗത്ത് മാത്രമുള്ള ഒരു വീഡിയോസൊന്ന് കാണിക്കാൻ പോകുന്നത്. രണ്ട് അമ്പലം ഇതിൽ കാണിക്കുന്നുണ്ട്, ഒരു പള്ളി കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിലേക്ക് സ്വാഗതം. ലെസ്റ്ററിലെ ഒരു പള്ളിയാണ്. ഞങ്ങൾ മഗ്‌രിബ് നമസ്കാരത്തിനാണ് അവിടെ എത്തിയത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അവിടെയുള്ള ആളുകൾ ഇരുന്നു കൊണ്ട് മൗലിദ് ഗീതങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് പാരായണം നടത്തുന്നതായി കണ്ടു. सनाखा की खामोशी कह देगी सब कुछ उनके, सनाखा की खामोशी चुप हो रहा है कह के मैं क्या क्या कहूँ तुझे, चुप हो रहा है कह के मैं क्या क्या कहूँ तुझे, सरवर कहूँ के मालिको मौला कहूँ तुझे, लेकिन रज़ा ने खत में सुखन इस पे कर दिया मेरे हबीब अल्लाह वअला आलिक वअस्हाबिक या नूर अल्लाह सल्लल्लाहु तआला अलैहि वसल्लम. നമസ്കാരത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി നാട്ടിലുള്ള സാധാരണ നമ്മൾ ഗൾഫിലൊക്കെ കാണുന്ന പള്ളികൾ പോലെ തന്നെയുള്ള എല്ലാ സംവിധാനവും ഇവിടെയുണ്ട്. മാത്രമല്ല ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു പക്ഷേ പാൻറ്റിട്ട് വരുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ നമസ്കരിക്കാൻ ഉള്ള കന്തൂറ ഡ്രസ്സൊക്കെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊരു നമ്മുടെ നാട്ടിൽ കാണാത്തൊരു സംവിധാനം അത്. ആളുകൾ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് പിന്നെ നമസ്കരിക്കാനൊക്കെ പോവുക. ഇനി അടുത്ത എപ്പിസോഡിൽ ഇനി ഇവിടെ UK-യിലെ ഏറ്റവും വലിയ സിയാറത്ത് കേന്ദ്രം കൂടി കാണിക്കുന്നതാണ്. ഇപ്പോൾ അതുപോലെ വലിയ വേറെ 2 പള്ളികളും, ഇപ്പോൾ ഇവിടെ അടുത്തുള്ള 2 അമ്പലവും മറ്റും ടൗണും മാത്രമാണ് കാണിക്കുന്നത്. ഇത് ലെസ്റ്ററിൽ തന്നെ ഉള്ള റോഡ് സൈഡ് തന്നെ വളരെ ഭംഗിയായി നിർമ്മിച്ച ഒരു അമ്പലമാണ്. ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ കുറച്ച് അങ്ങ് യാത്ര ചെയ്തപ്പോൾ അവിടെയും മറ്റൊരു അമ്പലം കണ്ടു. ഇപ്പം നിറയെ പള്ളികളും അമ്പലങ്ങളൊക്കെ നിറയെ ഉള്ള സ്ഥലമാണ്. ഏകദേശം UK-യിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ കാണാൻ കഴിയും. ഇതിലുപരിയാണ് നമുക്ക് ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ആ ഒരു സൂപ്പർ മാർക്കറ്റ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുന്ന സൂപ്പർ മാർക്കറ്റാണ്. ഇതാ ആ ദൂരത്ത് കാണുന്ന വലിയൊരു അമ്പലം കണ്ടോ. നമ്മുടെ ഹിന്ദു സഹോദരന്മാരൊക്കെ ഒരുപാട് ആളുകൾ അവിടെ പോയി അവരുടെ പ്രാർത്ഥന നിർവഹിക്കുന്നുണ്ട്. ഞാൻ അതിന് കുറച്ച് അവിടെ മരാമത്ത് പണികൾ നടക്കുന്നത് കൊണ്ട് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റിലൂടെ എടുത്ത വീഡിയോസാണ് ഈ കാണുന്നത്. ആനയൊക്കെ ഉണ്ട് അവിടെ, കേരള സ്റ്റൈല്.
അപ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്ന UK അല്ല, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പോകുന്ന ഇതുപോലുള്ള ഒരുപാട് അത്ഭുതങ്ങളാണ്. അതുപോലെ ഇത് മറ്റൊരു പള്ളിയാണ്, കണ്ടില്ലേ? ഇത് എത്ര ഭംഗിയായിട്ടാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളതാണ്. ഞാൻ അതിനകത്ത് കയറി മുകൾ ഭാഗത്ത് വളരെ ഭംഗിയായി ഉള്ള ഒരു ഇത് കാണാൻ കഴിഞ്ഞു. മസ്ജിദുൽ ഉമാർ എന്നാണ് അതിൻ്റെ പേരുള്ളത്. പതുക്കെ മഗ്‌രിബ് സമയം ആയതുകൊണ്ട് തന്നെ പ്രയറെല്ലാം കഴിഞ്ഞ സമയമായിരുന്നു. എനിവേ ആളുകൾ ഉണ്ടായിരുന്നില്ല, വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പതുക്കെ അതിനകത്ത് കയറി സ്റ്റെപ്പ് കയറി മുകളിലോട്ട് കയറി നോക്കുമ്പോഴാണ് വളരെ വിശാലമായ പ്രാർത്ഥനാ മുറികൾ കണ്ടത്. സൈഡിൽ അതിലുള്ള ആളുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിവേ ഞാൻ ആ വലിയ ഹാളിൽ കയറി അതിനകത്ത് വീഡിയോസ് എടുത്തു. കാരണം UK ഇങ്ങനെയുള്ള വലിയ പള്ളികളൊക്കെ കാണുക എന്നുള്ളതൊക്കെ നമ്മൾ കേട്ട് കഴിയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുത്തെ ടൗണിലോട്ട് വന്നു. ടൗണിൽ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ദുബായിലൊക്കെ പോയ പോലുള്ള ഒരു ടൗൺ സംവിധാനമാണ് കണ്ടത്. അവിടെ നമ്മുടെ നാട്ടിലും അതാത് രാജ്യങ്ങൾക്ക് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇന്ത്യൻസ് ഫുഡും എല്ലാം. സുബ്ഹാനല്ലാഹ്, ഇതാണല്ലോ ഒരു പള്ളി കണ്ടോ? നേരത്തെ കണ്ട പള്ളീനെ പോലത്തെ മറ്റൊരു പള്ളി. വളരെ ഭീമമായിട്ടുള്ള വലിയ പള്ളിയാണ്. ഒരുപാട് സെറ്റപ്പ് ഇതിനകത്തുണ്ട്. മറ്റൊരു സുന്നി പള്ളിയാണ്. ഉള്ളൊന്ന് കാണണ്ട എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ക്ലീനിങ് നടക്കുകയാണ്. എന്താ പോയി കാണുന്നത്? ഇതിപ്പോൾ സൗദിയാണോ UAE ആണോ തെറ്റിദ്ധരിച്ചു പോകും. അല്ല, ഇവർ വിചാരിക്കും ചിലപ്പോൾ ഇതിപ്പോൾ വേറെ ഏതൊക്കെ പള്ളി എടുത്തിട്ട് UK പറയുകയായിരിക്കും. ഇതവിടുത്തെ 10-20 കൊല്ലം പഴക്കം ഇവിടെ താമസിക്കുന്ന പാസ്പോർട്ടുള്ളൊരു മഹാനാണ് നമ്മുടെ അസീസ് ഹാജി. ഓക്കെ, അവർ താമസിക്കുന്ന ആ ഭാഗത്തെ ലെസ്റ്റർ എന്ന ഒരു UK ഒരു ഷെയറാണ്. ഷെയർ എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കൊരു ഏരിയ അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റേറ്റ് എന്നൊക്കെ പറയാം. അതിൽപ്പെട്ട മറ്റൊരു പള്ളിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഭാഗത്തെ ഒരു സ്ഥലത്ത് മാത്രമുള്ള പള്ളി, അല്ലാതെ UK പല ഭാഗങ്ങൾ എടുത്തതല്ല. UK ഒരു ടെസ്റ്റർ എന്ന സ്ഥലത്തു നിന്ന് എടുത്തിട്ടുള്ള ഒരു പള്ളിയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ നിൽക്കാനും ഒക്കെ. പള്ളി ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മിമ്പറ, മെഹ്റാബ്, അസ്മാഉൽ ഹുസ്നയാണ് ഇതിനകത്ത് ഫുള്ള് എഴുതിയിരിക്കുന്നത്. പല പ്രേക്ഷകരും നമ്മൾ ഇവിടെ വലിയ പള്ളികളൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. ഞാൻ താമസിക്കുന്ന ഭാഗത്തുള്ള ചെറിയ പള്ളികൾ കണ്ടതുകൊണ്ട് ഞാൻ പുറത്ത് മറ്റുള്ള ഭാഗങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ ഇന്നാണ് ഇതൊക്കെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും UK വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഗൾഫ് നാടുകളിലെ പോലെ തന്നെയുള്ള സംവിധാനം, അതിലും കൂടുതൽ ഉള്ള സംവിധാനം UK ഉണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ അണ്ടർഗ്രൗണ്ട് ഉണ്ടോ? ഒന്നു എടുക്കുന്ന സ്ഥലം അല്ലേ? ഓക്കെ.
ഇത് പള്ളിക്ക് UK നമ്മുടെ പള്ളിനകത്തുള്ള ഉദു ഉണ്ടാക്കാനുള്ള സൗകര്യം. അപ്പോൾ വാവോ എത്ര നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓ, സംതൃപ്തിയായി നിങ്ങളെ കണ്ടതും ഇവിടെ വരാൻ പറ്റിയതും. അപ്പോൾ ഇനിയും ഇങ്ങനെ UK ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ലണ്ടനിൽ ഇതേപോലുള്ള പള്ളികൾ വലുതുണ്ടോ? ഇതിനേക്കാളും വലുതുണ്ട് അല്ലേ? ഓഹോ. നമ്മുടെ അജീസ് ഹാജി UK നമ്മുടെ ഹൃദയമാണ്, ചങ്കാണെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അവിടെ നിന്ന് വന്നാണ് വിസിറ്റിന്. അപ്പോൾ നമുക്ക് തുർക്കി ഭക്ഷണം കഴിക്കാണ്ട് വന്നാണ്. 1-2 പേരൊക്കെ പറയാം. എന്താ ചട്ടി? ഇത് തുർക്കി ഭക്ഷണമല്ല. ഇതെന്താണ്? ഇപ്പോൾ കഴിക്കാൻ പോകുന്ന അന്നജീബ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഓക്കെ. ഇത് ഇന്ത്യ ചൈനീസ് റെസ്റ്റോറൻറ്റ്. ഓക്കെ. ഇവിടെ മെയിൻ ഇവിടുത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ തവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടി അല്ലേ? ചട്ടിയിൽ ഇങ്ങനെ തളികയിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിപ്പോൾ കൊടുത്തു. അതിങ്ങനെ സ്ട്രോങ് ഉള്ള സാധനം. ഓക്കെ. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതാണ് ശരിയാലും കുറേ. അങ്ങനെ വലിയ ഒരു തളികയിൽ ചൈനീസും അറബീസും എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു ഫുഡാണ് കിട്ടിയത്. ഏകദേശം 30 പൗണ്ട് വരും ഇതിന് വില. നാട്ടിലത്തെ 3000 രൂപ. 2 പേരുണ്ടായിരുന്നത്. വളരെ ഒരു 5 പേർക്ക് കഴിക്കേണ്ട ഭക്ഷണം. പക്ഷേ 2 പേരും അതടിച്ച് തീർത്തു എന്നുള്ളതാണ്. കാരണം വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. വളരെ സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് ആ ഹോട്ടൽ ഉടമയായി സംസാരിച്ചു. നോക്കുമ്പോൾ അദ്ദേഹം ദുബായിൽ നിന്നും ഇങ്ങോട്ട് വന്ന് സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയതാണ്. എനിവേ ഇനി അടുത്ത് ഒരുപാട് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇനി UK ഏറ്റവും വലിയ സിയാറത്ത് കേന്ദ്രമായ വലിയൊരു മക്ബറയാണ് അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതുവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിർബന്ധമായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയുമുള്ള ഒരുപാട് നല്ല വീഡിയോസ് കാണാൻ കഴിയുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ ഇതിലെ ഒരു ഓണറിനെ പരിചയപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ ഹമീദ് ഭായ് ആണ്. ദുബായിൽ ഷെഫായിരുന്നു അല്ലേ? അവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക പാചക മികവ് കണ്ട് ഇങ്ങോട്ട് വിസർത്ത് ഒരാൾ കൊണ്ടുവന്നു അല്ലേ? ഇപ്പോൾ സ്വന്തമായിട്ടുള്ള സ്ഥാപനമാണ്. ഓക്കെ. ഇത് നിങ്ങളുടെ ഇതാണല്ലേ? ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച ആ ഹോട്ടലിൻ്റെ ഓണറാണത്. ഓക്കെ. ഇത് ഏകദേശം നമ്മൾ ദുബായ് ദേറയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ? നിറയെ ഇപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകളൊക്കെ നിറയെ തിങ്ങി താമസിക്കുന്ന, എന്നാലും ലണ്ടൻ്റെ ആ ഒരു എല്ലാ പ്രൗഢിയും ഇതിനകത്തുണ്ട്. അത് ഒരിക്കലും മായാതെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മളെ ദുബായ് തെരുവിലൂടെയൊക്കെ പോകുന്ന നല്ലൊരു പ്രതീതിയാണ്. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.